ചലച്ചിത്ര അക്കാദമിയുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ കേരളത്തിന്റെ സിനിമാ മേഖല കേരളത്തിലെ സാംസ്കാരിക മേഖലയൊക്കെ പറയുന്ന ആക്ഷേപിച്ചുകൊണ്ട് ആക്ഷേപം ചൊരിഞ്ഞുകൊണ്ട് പറയുന്നത് ചലച്ചിത്ര അക്കാദമിയുടെ ഏഴ് അയലത്തുകൂടി പെണ്ണുങ്ങൾ പോവരുത്. ചലച്ചിത്ര അക്കാദമിയിൽ കാമവെറി പൂണ്ട് നിലവിളിക്കുന്ന ഒരു പൂവൻകോഴിയുണ്ട്. ചലച്ചിത്ര അക്കാദമിയിൽ കാമവെറി പൂണ്ട് ഒരു പൂവൻകോഴി നിലവിളിച്ചുകൊണ്ടിരിക്കുന്നു. അത് ആരെ കണ്ടാലും അതിൻ്റെ കൂർത്ത നഖങ്ങൾ ഉപയോഗിച്ച് ചാടി വീഴും. ചാടി വീഴുന്ന അത് പെണ്ണിൻ്റെ മാനത്തിൻ്റെ മടിക്കുത്തഴിക്കും. അതുകൊണ്ട് പെണ്ണുങ്ങൾ ആ വഴി പോവുകയേ ചെയ്യരുത്. അതിൻ്റെ ഏഴ് അയലത്തുകൂടി പോലും പോകരുത്. ചലച്ചിത്ര അക്കാദമി ഒരു പൂവൻ കോഴിയുടെ കാമവെറി നേരിടുന്ന കാമവെറി ഉള്ളൊരു പൂവൻ കോഴിയുടെ വലിയ നിലവിളി ശബ്ദത്താൽ മുഴങ്ങുകയാണ്. അതിൻ്റെ നാം കണ്ടിട്ടുണ്ടല്ലോ വലിയ പൂവൻ കോഴികൾ, അക്രമകാരിയായ പൂവൻ കോഴി. അത് ശ്രദ്ധിച്ചാൽ അറിയാം അതിൻ്റെ കൂർത്ത നഖങ്ങൾ എത്രമാത്രമാണ് ഭീകര സ്വരൂപം പ്രാപിക്കുക എന്നുള്ളത്. രണ്ട് കാലുകൾ, ഒന്ന് പ്രേക്ഷകർ ഈ പറയുന്ന കാര്യങ്ങൾ ആ രീതിയിൽ നമുക്ക് കൃത്യമായ പ്രതികരണം വരുന്നത് കൊണ്ടാണ് അത് അതേ രീതിയിൽ പറയുന്നത്. പൂവൻകോഴി, കാമവെറിയനായ പൂവൻകോഴിയുടെ നിലവിളി എന്നാണ് വാക്ക് സ്ത്രീകൾ ഉപയോഗിക്കുന്നത്. അപ്പോൾ നല്ല ബലമുള്ള പൂവൻകോഴിയുടെ കാലുണ്ട്, നല്ല മഞ്ഞിച്ച് ചുവപ്പ്, മഞ്ഞയും ചുവപ്പും കൂടി ചേർന്നിരിക്കുന്നത്. അതിൻ്റെ കൂർത്ത നഖങ്ങൾ, രണ്ടു കാലുകൾ, അതിൻ്റെ ചുണ്ടുണ്ട്, ആരെയും കൊത്തിപ്പറിക്കുന്ന ചുണ്ട്. രക്ഷപ്പെടുക അസാധ്യമാണ് അതിൽ പെട്ടുപോയാൽ. അങ്ങനെ ഒരു പൂവൻകോഴി ചലച്ചിത്ര അക്കാദമിക്കുള്ളിലിരുന്ന് കാമവെറി പൂണ്ട് നിലവിളിക്കുകയാണ്. ആ കാമവെറി പൂണ്ട് നിലവിളിക്കുന്ന, ചലച്ചിത്ര അക്കാദമിയിലിരുന്ന് നിലവിളിക്കുന്ന ആ പൂവൻകോഴി കാരണം സ്ത്രീകൾ അതിൻ്റെ ചലച്ചിത്ര അക്കാദമിയിലേക്കോ ഏഴയലത്തുകൂടിയോ പോകരുത്. ആ പൂവൻകോഴിയെ പിടിക്കാൻ കേരളത്തിൻ്റെ ഭരണകൂടം ഭയന്ന് നിൽക്കുകയാണ്. ആ പൂവൻകോഴിയെ പിടിക്കാൻ കേരളത്തിൻ്റെ ഭരണകൂടത്തിന് കഴിയുന്നില്ല. ആ രീതിയിലാണ് അതിന് പല കാര്യങ്ങൾ പറഞ്ഞു വെക്കുകയും ചെയ്യുന്നുണ്ട്. നോക്കൂ, കമാലുദ്ദീൻ എന്ന കമൽ, കമാലുദ്ദീൻ എന്ന കമൽ, നികൃഷ്ടനായ നരാധമൻ, പെണ്ണിൻ്റെ മടിക്കുത്തഴിക്കുന്നവൻ, പെണ്ണിന് മോഹന വാഗ്ദാനങ്ങൾ നൽകി തൊഴിലിടത്തിൽ സുരക്ഷിതത്വം ഉറപ്പാക്കാതെ അവളുടെ ചാരിത്രത്തിൻ്റെ മടിക്കുത്ത് കുത്തിക്കീറുന്നവൻ, കൊത്തിപ്പറിക്കുന്നവൻ ഈ കശ്മലൻ. നോക്കൂ ഇവന്റെ ഇടപാടുകൾ. 2018 ഡിസംബർ മാസം അവസാനത്തോടുകൂടി കമാലുദ്ദീന്റെ ആവശ്യപ്രകാരം ഈ പരാതിക്കാരിയായ യുവനടി ആദ്യമായി കമാലുദ്ദീനെ കാണുകയാണ്. പിന്നീട് കമാലുദ്ദീൻ പറയുന്നു, ആദ്യമായി കാണുന്നു ഈ നടിയോട് ഫോട്ടോഗ്രാഫുകൾ ആവശ്യപ്പെടുകയാണ്. ഈ നടി, ആ അഭിനയമോഹവുമായിട്ടൊക്കെ നടക്കുന്ന നടി, വാട്സാപ്പ് വഴി ഫോട്ടോകൾ അയച്ചു കൊടുക്കുന്നു. എന്നിട്ട് സ്ഥിരം സന്ദേശങ്ങൾ ഇയാൾ കൈമാറുന്നു. 2019 ജനുവരിയോടുകൂടി ഇയാൾ ഈ നടിയെ തിരുവനന്തപുരത്തേക്ക് വിളിച്ചു വരുത്തുകയാണ്. തിരുവനന്തപുരം PTP നഗറിലെ SFS സിറ്റി സ്പേസ് എന്ന അപ്പാർട്ട്മെന്റിലേക്ക് സിനിമയിലെ വേഷത്തെക്കുറിച്ച് വിശദമായി ചർച്ച ചെയ്യാൻ വിളിച്ചു വരുത്തുകയാണ്. തിരുവനന്തപുരത്തെ സിറ്റി സ്കേറ്റ്സ് എന്ന SFS സിറ്റിസ്കേറ്റ്സ്, തിരുവനന്തപുരം ജില്ലയിലെ PTP നഗർ എന്ന സ്ഥലത്തെ SFS സിറ്റി സ്കേറ്റ്സ് എന്ന അപ്പാർട്ട്മെന്റിലേക്ക് സിനിമയിലെ വേഷത്തെക്കുറിച്ച് വിശദമായി ചർച്ച നടത്താൻ വേണ്ടി ഈ നടിയെ വിളിച്ചു വരുത്തുകയാണ്. എന്നിട്ട് ഇംഗത്വത്തിന് വഴങ്ങിയില്ല എങ്കിൽ പലതും പറഞ്ഞ്, ലൈംഗിക ചുവയൊക്കെ പറഞ്ഞ് ആ പാവം പെൺകുട്ടിയെ കീഴ്പ്പെടുത്തി ഈ കശ്മലൻ. ഈ രീതിയിലാണ് പരാതി വരുന്നത്. അപ്പോൾ അവിടെ ഉയരുന്ന ചോദ്യം, ഈ ചലച്ചിത്ര അക്കാദമിയുമായി ബന്ധപ്പെട്ട് ഇതൊക്കെയാണോ നടക്കുന്നത്? പിണറായി വിജയനും AK ബാലനും ഒക്കെ ഭരിക്കുന്ന ഒരു സർക്കാരിൻ്റെ കീഴിൽ ആ ചലച്ചിത്ര അക്കാദമിയുടെ തലപ്പത്ത് കാമവെറിയനായ ഒരു പൂവൻകോഴി ഇരുന്ന് നിലവിളിച്ച് ആക്രോശിക്കുമ്പോൾ അതിന് തൊട്ടടുത്ത അപ്പാർട്ട്മെന്റിൽ, PTP പോലൊക്കെ തൊട്ടടുത്താണ്, അവിടെ പെണ്ണിൻ്റെ മടിക്കുത്തഴിഞ്ഞു വീഴുമ്പോൾ, അവളുടെ മാനം ചിതറുമ്പോൾ, അവളുടെ ചാരിത്രത്തിൻ്റെ അടിപ്പാവാട അഴിച്ചെറിയുമ്പോൾ, കൊത്തിക്കീറുമ്പോൾ, ഈ കശ്മലനെയൊക്കെ സംരക്ഷിക്കുന്ന ഒരു ഭരണകൂടം എന്ത് നെറികേടാണ് കാണിക്കുന്നത്, എന്ത് നെറികേടാണ് കാഴ്ചവെക്കുന്നത് എന്ന ചോദ്യങ്ങൾ വളരെ ശക്തമായി ഉയരുകയാണ്. ആ ചോദ്യങ്ങൾക്ക് മുന്നിൽ വിറങ്ങലിക്കുകയാണ് സാംസ്കാരിക കേരളം.